الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أعوذ بالله من الشيطان الرجيم ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയിലധിഷ്ഠിതമായി മുന്നോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓരോരുത്തർക്കും തങ്ങളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ നേടിയെടുക്കുന്നതിനാവശ്യമായിട്ട് ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ വളച്ചൊടിക്കുകയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങൾ അതിൽ വലിയ അബദ്ധജടിലമായ ആശയങ്ങൾ വലിയ കാര്യമായി സമൂഹമധ്യത്തിൽ അതും മുൻനിരയിൽ നേതൃസ്ഥാനങ്ങളിൽ എല്ലാം നിൽക്കുന്ന ആളുകളിൽ നിന്ന് നാം നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വർഗം ആർക്ക് എന്നതാണ് ഇന്ന് വലിയൊരു ചർച്ച. ഏത് ചർച്ചയിലും ഇസ്ലാമിന് ആളുകൾക്ക് ഇസ്ലാമിനെ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അറിയാനുമുള്ള അവസരങ്ങളാണ് ഓരോ ചർച്ചകളും എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എനിക്ക് തോന്നുന്നത് എന്നാണ് ഓരോരുത്തരും പറയുന്നത്. ഞാൻ വായിച്ചിട്ടും ഞാൻ പഠിച്ചിട്ടും ഞാൻ ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലായ ഇസ്ലാം ഇതാണ്. അങ്ങനെ ചില ആളുകൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സർവമത സത്യവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ബാങ്കും ഇഖാമത്തും പടച്ചവന്റെ അസ്മാഉൽ ഹുസ്നയും ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലകളുമെല്ലാം എടുത്ത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി എല്ലാ മതവും ഇതുതന്നെയാണ്, എല്ലാ മതവും ഒന്നു തന്നെയാണ് എന്ന് പറയുന്ന ചില ആശയങ്ങൾക്ക് ഇന്ന് കൂടുതൽ സ്വീകാര്യത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ പറയുന്നത് തനിക്ക് തോന്നിയത്, തനിക്ക് മനസ്സിലായത് എന്നത്. അങ്ങനെ ഓരോരുത്തർക്കും തോന്നുന്നത് പറയാനുള്ളതല്ല ഇസ്ലാം. ലൗകാന ദീനു ബിർറഈ,
ദീൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഓരോരുത്തരുടെയും ആശയവും അവരുടെ അഭിപ്രായവും യുക്തിയുമായിരുന്നെങ്കിൽ ഹുഫ്ഫ തടവണം എന്ന ഹദീസ്, അതായത് നീളമുള്ള തരത്തിലുള്ള വലിയ ഷൂ ഉലുവോടുകൂടെ ധരിച്ചവർക്ക് മണലിലും മറ്റുമൊക്കെ നമസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അന്നത്തെ അഹ്കാമുകൾ വെച്ചുകൊണ്ട് അത് ഈ കാലത്തും നമുക്കത് പ്രാക്ടിക്കലാക്കാവുന്നതാണ്. ഷൂ തടവാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. ഏത് ഭാഗമാണ് മാലിന്യമുണ്ടാകുന്നത്? അതിന്റെ താഴെ ഭാഗമാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് അതിന്റെ മുഗൾ ഭാഗം തടവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ദീന് ഓരോരുത്തരുടെയും റഇ അഭിപ്രായമനുസരിച്ചും യുക്തി അനുസരിച്ചുമായിരുന്നെങ്കിൽ ഷൂ തടവേണ്ടത് താഴെ ഭാഗത്തായിരുന്നു. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതെന്തോ അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ അല്ലാഹു ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് പഠിപ്പിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വതാല പറഞ്ഞയച്ചത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പഠിപ്പിച്ചതെന്തോ അത് അതുപോലെ പറയാനുള്ള അധികാരം മാത്രമാണ് പടച്ചറബ് സുബാനത്തിന് നമുക്ക് നൽകിയിട്ടുള്ളത്. അതല്ലാതെ ഓരോരുത്തരും പുതിയ പുതിയ ഇന്നോവേഷൻസ്, പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തിയിട്ട് എനിക്ക് ഇങ്ങനെ ഒന്ന് തോന്നി, ഇങ്ങനെ ഒന്ന് തോന്നി, അതിൽ ഇസ്ലാമിന് യാതൊരുവിധ പങ്കുമില്ലെന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും സ്വമേധയാൽ സംസാരിച്ചവനല്ല. വലൗ തഖവ്വല അലൈന ബഅദ അൽഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹു അൽവതീൻ. താങ്കളെങ്ങാനും സ്വഇച്ഛ ദീനിന്റെ പേരിൽ പറഞ്ഞാൽ താങ്കളെ ഞാൻ കൊന്നുകളയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതാല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആജ്ഞാപനം നൽകിയിട്ടുള്ളത്. വമയന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹ. ലോകത്ത് വന്ന പ്രവാചകന്മാർ ആരും സ്വന്തം യുക്തിയല്ല പറഞ്ഞത്. അവർ വിശുദ്ധ ഖുർആൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വഴി ഓതി കേൾപ്പിച്ചുകൊടുത്തു വേദഗ്രന്ഥത്തിന്റെ വാക്യങ്ങൾ. ആ വേദഗ്രന്ഥത്തിന്റെ വാക്യങ്ങളുടെ വ്യാഖ്യാനവും അല്ലാഹു സുബ്ഹാനഹു വതാല അറിയിച്ചു കൊടുത്തു. ആ വ്യാഖ്യാനം എന്താണോ അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു പോയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും കരണീയമായിട്ടുള്ളത് പ്രമാണം എന്തു പറയുന്നോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. സ്വർഗമുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഇന്നൽ ജന്നത്ത് ഹഖുൻ വന്നാറു ഹക്കുൻ. സ്വർഗവും നരകവും സത്യമാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് ഖുർആനല്ലേ എന്ന് പറയുന്ന ആളുകളോട് നമുക്ക് യുക്തിപരമായി ചോദിക്കാനുള്ളത്, ആയിരവും ലക്ഷക്കണക്കിന് ആളുകളെ ഗ്യാസ് ചാമ്പറിലിട്ട് കൊന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാനാകും? ഇവിടെ പിഞ്ചുകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നവനെ നമുക്കെന്ത് ചെയ്യാനാകും? ഇവിടെ സന്തോഷമെന്തെന്ന്, സമാധാനമെന്തെന്ന്, വാത്സല്യമെന്തെന്ന്, ഭാര്യഭർത്തൃബന്ധമെന്തെന്ന് അറിയാതെ ജീവിതത്തിൽ മാനസികാസ്വാസ്ഥ്യം ബാധിച്ച് അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കഴിച്ചുകൂട്ടുന്ന ആളുകൾ, ഒന്നും വേണ്ട ആ പലസ്തീനിന്റെ മണ്ണിൽ വിതുമ്പുന്ന അച്ഛനും അമ്മയും ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടു പോയ ആ മക്കൾക്ക് എവിടെയാണ് ഒരു നീതിയുടെ ലോകം? അതുകൊണ്ട് നീതിയുടെ തേട്ടമാണ് സ്വർഗ നരകം എന്ന് പറയുന്നത്. അസമാധാനവും അസ്വസ്ഥതയും നിറഞ്ഞ ഈ ലോകമാണ് ജീവിതമെന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ വിഡ്ഢി ആരാണുള്ളത്? അസ്വസ്ഥതയും അസമാധാനവും ഇല്ലാത്ത സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു ലോകം വേണം. അത് മനുഷ്യന്റെ തേട്ടമാണ്. തന്റെ ആരോഗ്യം നശിക്കരുത്, തന്റെ കുടുംബം നശിക്കരുത്, തന്റെ സന്തോഷം നശിക്കരുത് എന്ന് നമ്മുടെ മനസ്സിൽ ഇംബിൽഡായിട്ട് ജന്മനാ നമ്മുടെ ഉള്ളിലുള്ളൊരു ആഗ്രഹമാണ് ഇതൊന്നും നശിക്കരുത് എന്നത്. പക്ഷേ ആഗ്രഹം ഇവിടെ സഫലമല്ലെങ്കിൽ പോലും അത് സഫലമാകുന്ന ഒരു ലോകമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. വിശ്വാസികൾ എല്ലാവരും കംഫർട്ട് സോണിൽ വളർന്നവരല്ല, ഒരു പ്രയാസവും പ്രതിസന്ധിയുമില്ലാതെ കഴിച്ചുകൂട്ടിയവരല്ല, ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടവരാണവർ. അവർക്കതിനുള്ള പ്രതിഫലം വേണ്ടേ? വേണം. ഇവിടെ അന്യനെ കൊന്നും കൊലവിളിച്ചും യഥേഷ്ടം ഇതിലൂടെ വിലസുന്ന ആളുകൾക്ക് അവർ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ വേണ്ടേ? വേണം. അന്യായം ചെയ്തവനെ നീതിപൂർവകമായിട്ട് വിധി കൽപ്പിക്കുന്ന ഒരു ലോകം വേണമെന്നത് മനുഷ്യന്റെ ബുദ്ധിയുടെ തേട്ടമാണെങ്കിൽ ആ തേട്ടത്തെ പരിഗണിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും പഠിപ്പിച്ചെന്നിരിക്കുകയാണ്. അത് നേരത്തെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അല്ലാഹു ഖുർആനിൽ പറഞ്ഞു. അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, തയ്യാർ ചെയ്ത് വെക്കപ്പെട്ടിരിക്കുന്നു. ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് വേണ്ടി എന്നാണ്. ആകാശ ലോകത്തുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം അല്ലാഹുവിന്റേതാണ്. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, ലഹു മുൽക്കു സമാവാതി വൽ അർദ്. ആകാശ ഭൂമികളിലുള്ളതെല്ലാം അല്ലാഹുവിന്റേതാണ്. ആകാശ ഭൂമികളിലുള്ളതെല്ലാറ്റിന്റെയും അധികാരം പടച്ചറബിന്റെ കയ്യിലാണ്. അതുകൊണ്ട് സ്വർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആരാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വതആല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായവനാരോ അവൻ സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ് സ്വർഗം.
അതുകൊണ്ട് ആ സ്വർഗത്തിൽ ആര് പ്രവേശിക്കുമെന്നും പറയേണ്ടത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വിശുദ്ധ ഖുർആനിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ക്വാളിറ്റീസ്, പ്രത്യേകതകൾ, അതിൽ പ്രവേശിക്കുന്ന ആളുകളുടെ ഗുണഗണങ്ങളെക്കുറിച്ച് ഖുർആൻ ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് അൽ ഈമാൻ വൽ അഅ്മാലു സ്വാലിഹ. ഈമാനും സൽക്കർമ്മങ്ങളും ഉണ്ടായിരിക്കുക എന്നത് സ്വർഗപ്രവേശനത്തിന് ഷർത്താണ്. വബശ്ശിരിൽ ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് അന്ന ലഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ കുല്ലമ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖ قالوا هذا الذي رزقنا من قبل واتوا به متشابها ولهم فيها ازواج مطهره وهم فيها خالدون. സൂറത്ത് അൽ ബഖറയിലെ 25-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, വബശ്ശിരിൽ ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി അന്ന ലഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ആർക്കാണ് സ്വർഗം? എല്ലാവർക്കുമല്ല, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന, ആ സ്വർഗത്തിനുള്ള പ്രവേശനത്തിനുള്ള ഗുണഗണങ്ങൾ ആ സ്വർഗം സൃഷ്ടിച്ച പടച്ചറബിൽ വിശ്വസിക്കലും അവൻ പറഞ്ഞ വിശ്വാസ കാര്യങ്ങൾ ഉൾക്കൊള്ളലും അവൻ ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ മുഴുകി ആ സ്വർഗത്തിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നും വിശ്വസിക്കുന്ന ആൾക്കാണ് സ്വർഗം. വിശ്വസിക്കാത്തവനെന്ത് സ്വർഗം? സ്വർഗം തന്നെ അല്ലാന്ന് വിശ്വസിക്കണോ പിന്നെ സ്വർഗം? അപ്പൊ സ്വർഗമുണ്ടാക്കിയവൻ ആരാണോ അവനിൽ വിശ്വസിക്കുകയും അവൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അത് സ്വർഗത്തിന് വേണ്ടി മുന്നൊരുക്കം നടത്തുകയും ചെയ്ത് മനസ്സിൽ വിശ്വാസം ഉറപ്പിച്ച് അതിനുവേണ്ടി സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നവർക്കാണ് സ്വർഗം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, പുണ്യങ്ങൾ ചെയ്യുന്ന, ത്യാഗങ്ങൾ ചെയ്യുന്ന, കഷ്ടപ്പാടുകൾ ചെയ്യുന്ന ആളുകൾക്ക് കരുണ ചൊരിയുന്ന എല്ലാവർക്കും സ്വർഗമുണ്ട്, അവരേത് ജാതിയാകട്ടെ മതമാകട്ടെ എന്നത് ഇസ്ലാമല്ല. ഏതൊരു കർമ്മവും സ്വീകരിക്കാൻ ഒന്നാമത്തെ നിബന്ധന ഇസ്ലാമാണ്. അതുകൊണ്ട് സ്വർഗം പ്രവേശിക്കുന്ന ആളുകളുടെ പ്രത്യേകത, ഈമാൻ വേണം, കർമ്മങ്ങൾ വേണം, ഇസ്ലാം പാലിക്കുന്നവരാകണം. യാ ഇബാദി ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളോട് അല്ലാഹു പറയും, എന്റെ ദാസന്മാരെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട, ലാ ഖൗഫുൻ അലൈക്കുമുല്ല, ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ദുഃഖവുമില്ല. വല അൻതും തഹ്സനൂൻ, നിങ്ങൾക്ക് ഒരു ഭയവുമില്ല, ഒരു ദുഃഖവുമില്ല. ആരാണവർ? അല്ലദീന ആമനു, അവർ വിശ്വസിച്ചവരാണ്. ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ, നമ്മുടെ വചനങ്ങളിൽ. വഖാനു മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളായിരുന്നു. പരിപൂർണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തന്നെ സമർപ്പിച്ച് അള്ളാഹ്ക്ക് കീഴൊതുങ്ങി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലോ അഹ്വാലുകളിലും പാലിച്ചു പോകുന്നവരാരാണോ അവർക്കാണ് സ്വർഗമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു സുഖ്റുഫിന്റെ 68-ാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായിട്ട് ശിർക്കിന്റെ കലർപ്പില്ലാതെ കൃത്യമായ തൗഹീദ് പാലിക്കുന്ന ഇഖ്ലാസ് ഉള്ളവർക്ക്, ഇല്ലാ ഇബാദല്ലാഹ് അൽ മുഖ്ലസീൻ ഉലൈക ലഹും റിസ്ഖും മഅലൂം ഫവാകിഹു വഹും മുക്രമൂൻ في جنات النعيم الا عباد الله المخلصين. اخلاص ഉള്ള എൻ്റെ ദാസന്മാർ മാത്രമാണ് സ്വർഗ്ഗത്തിൽ പോവുക. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും മഹനീയമായ റിസ്ഖ്, ഉപജീവനം സ്വർഗത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഫവാകിഹു വഹും മുക്രമൂൻ, എല്ലാ തരത്തിലുമുള്ള വിവിധ ഇനങ്ങളാകുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ്. വഹും മുക്രമൂൻ, അവർ ആദരിക്കപ്പെടുന്നവരാണ് സ്വർഗീയർക്കിടയിൽ, മലക്കുകൾക്കിടയിൽ. അവരുടെ സ്ഥാനം കൊണ്ട്, അവരുടെ സ്വഭാവം കൊണ്ട്, അവരുടെ മാനസികമായിട്ട്, ശാരീരികമായിട്ട് എല്ലാ നിലക്കും ആദരിക്കപ്പെട്ടവരാണ് അവർ. എന്താ പ്രത്യേകത? അവർ ഇഖ്ലാസ് ഉള്ളവരാണ്. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് പടച്ചറബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം എന്ത് കർമ്മങ്ങളും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് സ്വർഗമെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ ഈമാൻ, ഇസ്ലാം, ഇഖ്ലാസ്, ഇതൊക്കെ ഉണ്ടാവണം സ്വർഗം കിട്ടാനെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുപോലെ തന്നെ പടച്ചറബ് സുബ്ഹാനഹു വതആലയുടെ പ്രീതിയും അതുപോലെ തന്നെ അവന്റെ പ്രതിഫലവും കാംക്ഷിക്കണം, അവന്റെ ശിക്ഷയെ ഭയക്കണം, അവന്റെ സ്ഥാനത്തെ ബഹുമാനിച്ച് ആദരിച്ച് അതിന് അളമത്ത് കൊടുത്ത് പടച്ചറബിന്റെ ദീനിന്റെ മാർഗത്തിൽ നമ്മളെ കെട്ടിയിടണം. അങ്ങനത്തെ ആളുകൾക്കാണ് സ്വർഗം. ഇന്നമൽ മുഅ്മിനൂൻ
إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون. മുഅ്മിനീങ്ങളായ ആളുകൾ, അവരുടെ പ്രത്യേകത എന്താ? അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഖർറൂ സുജ്ജദ, അവർ സുജൂദിൽ വീഴും. വസബ്ബഹു ബിഹംദി റബ്ബിഹിം, അള്ളാഹുവിന്റെ ഹംദും അതുപോലെ തന്നെ തസ്ബീഹും അവർ നടത്തും. വഹും ലാ യസ്തക്ബിറൂൻ, അവർ അള്ളാഹുക്കെതിരെ പ്രവർത്തിക്കുകയില്ല. തതജാഫ ജുനൂബുഹും അനിൽ മദാജിഇ യദഊന റബ്ബഹും ഖൗഫൻ വതമഅ അവരുടെ പാർശ്വഭാഗങ്ങൾ, അതായത് രാത്രി ഉറങ്ങുമ്പോ നട്ടപ്പാതിരക്ക് അത്താഴത്തിന്റെ നേരത്ത് അവരുടെ പുറം ബെഡിൽ നിന്നിങ്ങനെ ഉയരും. എന്തിനു വേണ്ടി? അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി. എന്താണ് കാരണം? പടച്ച റബ്ബിൽ അവർക്ക് ഭയമുണ്ട്, അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്. അപ്പോൾ പടച്ച റബ്ബിൽ ഭയവും പ്രതീക്ഷയും വെച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ, ജീവിതത്തിൽ എന്താ പേടി? അള്ളാഹിന്റെ കോപമാണ് പേടി. ജീവിതത്തിൽ എന്താണ് ആഗ്രഹം? അള്ളാഹിന്റെ തൃപ്തിയാണ് ഏറ്റവും വലുത്. അത് രണ്ടും ഉണ്ടെങ്കിൽ ഇവനൊന്നും പേടിക്കാല്ലോ. ഇവിടെ ബാക്കി നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പമില്ല. അള്ളാഹു തൃപ്തിപ്പെട്ടോ, ഒരു കുട്ടി നമ്മെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അള്ളാഹുവിന്റെ ഇഷ്ടം ഉണ്ടായാൽ മതി. അല്ല നമ്മളെ വെറുത്തോ, ലോകം മുഴുവൻ നമ്മുടെ കൂടെ കുയലൂത്തുകാരായി മുദ്രാവാക്യം വിളിക്കാനുണ്ടായിട്ടും ഒരു കാര്യമില്ല. ഫിർഔൻ എന്തെല്ലാം ഉണ്ടായിരുന്നു, ഇല്ലാതെ പോയതെന്തേ? അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും. അതുകൊണ്ട് പടച്ച റബ്ബ് സുബ്ഹാന വ തആലയെ ഭയന്നും അവനിൽ പ്രതീക്ഷ വച്ചും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ശക്തമായി ഹൃദയത്തെ ബന്ധിപ്പിച്ചവർക്കാണ് സ്വർഗമെന്നാണ് ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ ഖുർആൻ പറയുന്ന മറ്റൊരു ക്വാളിറ്റി, വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ലനുബവ്വിഅന്നഹും മിനൽ ജന്നതി ഉറഫൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ നിഅമ അജ്റുൽ ആമിലീൻ الذين صبروا وعلى ربهم يتوكلون. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച വിശ്വാസികൾ, അവർക്ക് നാം സ്വർഗത്തിൽ തട്ടുകൾ തട്ടുകളായിട്ടുള്ള പ്രത്യേക അറകളുള്ള താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഖാലിദീന ഫിഹാ, അവരെ ആരും അവിടെ നിന്ന് പടിയിറക്കി വിടുന്ന പ്രശ്നമേയില്ല, അവർക്കൊന്നും അവിടെ പേടിക്കാനില്ല. ആരാണവർ? ആരാണവർ? അല്ലദീന സബറു, അവർ ക്ഷമിച്ചവരാണ്. അള്ളാഹുവിന്റെ കൽപ്പന അംഗീകരിക്കുന്നിടത്ത് ക്ഷമിച്ചവരാണ്. നാടും നാട്ടുകാരും നിയമവും എല്ലാം എതിരായപ്പോഴും എനിക്കെന്റെ റബ്ബാണ് ഏറ്റവും വലുതെന്ന് പ്രഖ്യാപിച്ച് അള്ളാഹുവിന്റെ കൽപ്പന ശിരസ്സാ വഹിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത സ്വാബിര്യങ്ങൾ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ എത്ര ആഗ്രഹിച്ചാലും എത്ര കൊതിച്ചാലും എത്ര അവസരങ്ങൾ ഒത്തിണങ്ങി വന്നാലും എനിക്ക് വേണ്ടെന്ന് തീരുമാനിച്ച് മനസ്സുമായി ശൈത്താനുമായി സമരത്തിൽ ഏർപ്പെട്ട സ്വാബിര്യങ്ങൾ, അള്ളാഹു നമ്മുടെ ഈമാനിനെ പരിശോധിക്കാൻ വേണ്ടി നൽകുന്ന വിവിധങ്ങളായ പരീക്ഷണങ്ങളിൽ പതറാതെ പിടിച്ചു നിന്ന സ്വാബിര്യങ്ങൾ, അവരാണ് സ്വർഗത്തിലുള്ളതെന്ന് സുബ്ഹാനഹു വതആല റബ്ബിഹിം യതവക്കലൂൻ. പടച്ച റബ്ബിൽ ഭരമേൽപ്പിക്കുന്നവരാണവർ. ഏതെങ്കിലും വിഗ്രഹങ്ങളുടെ മുന്നിലല്ല, ജാറങ്ങളുടെ മുന്നിലല്ല, ഏതെങ്കിലുമൊക്കെ അള്ളാഹുവിന് പുറമെയുള്ള സൃഷ്ടികൾ ആരാധിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിൽ പോയി തങ്ങളുടെ ആരാധനകൾ മുഴുവൻ നിർവഹിച്ച് തിരിച്ചുപോന്ന് അവസാനം അതും ഉരുവിട്ട് മരിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് ഏത് ഇസ്ലാം പറഞ്ഞു? ഏത് ഇസ്ലാം പറഞ്ഞു? അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ ഭരമേൽപ്പിച്ച് മരണം വരെ മരിക്കുമ്പോൾ ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയല്ലാതെ ഒരു ആരാധ്യനും എനിക്ക് വേണ്ടെന്ന ആ തൗഹീദിന്റെ വചനം കറകളഞ്ഞ നിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് എനിക്ക് അല്ല മതി എന്ന് തീരുമാനിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. ഇതൊക്കെ ഖുർആൻ പറയുന്ന സ്വർഗം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ملك الموت സംഘവും ആത്മാവിനെ പിടിക്കാൻ വരുമ്പോൾ അവർ മരിക്കുന്ന മനുഷ്യനോട് പറയും, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട. എന്തിനാ പേടി? ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള പടച്ചോനെ, എന്തായിരിക്കും എന്റെ അവസ്ഥ? ഇതോർത്തിട്ട് പേടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാവുക. ആ ഏറ്റവും അധികം ഭയമാണ് മരിക്കുന്ന ആൾക്ക്, ഏറ്റവും അധികം ഭയമാണ് ഉണ്ടാവുക. മനസ്സിലായല്ലേ? കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ പേടിയായിരിക്കും. കാരണം അത് ഓർത്തിട്ടല്ലോ നമ്മൾ ജീവിക്കുന്നത്, ജീവിക്കാൻ വേണ്ടി ജീവിക്കാൻ, മരിക്കാനുള്ള ഒരുക്കത്തിലുള്ള ജീവിതമല്ല. അതുകൊണ്ട് നല്ല പേടി ഉണ്ടാവും.
പിന്നെന്താവോ ദുഃഖമാണ്. ദുഃഖം ഉപേക്ഷിച്ച്, മക്കൾ ഉപേക്ഷിച്ച്, വീട് ഉപേക്ഷിച്ച്, എല്ലാ പ്രാരാധം ഉപേക്ഷിച്ച് പോകുമ്പോൾ ദുഃഖം ഉണ്ടാവും. മലക്കൾ വന്നിട്ട് പറയും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, നിങ്ങളെ സ്വർഗം കാത്തിരിക്കുന്നുണ്ട്. ഇത് ആരോടെ പറയാം? ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, എന്റെ റബ്ബ് അല്ലാഹു മാത്രമാണെന്ന് പ്രഖ്യാപിക്കുകയും എന്റെ റബ്ബ് അല്ല മാത്രമാണെന്ന ആ തൗഹീദിൽ അടിയുറച്ചു മരണം വരെ ഇസ്തിഖാമത്തോടെ. എന്താ ഇസ്തിഖാമത്ത് പറഞ്ഞ? നൈരന്തര്യത്തോടെ, കൺസിസ്റ്റൻസി, അതാണ് നൈരന്തര്യത്തോടുകൂടെ ദീനിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ് അല്ലാഹു ഒരുക്കിച്ച സ്വർഗം. അല്ലാഹു ഒരുക്കിച്ച സ്വർഗം ആർക്കാണെന്ന് പറയേണ്ടത് ആരാ? അല്ലാഹു സുബ്ഹാന തആലയാണ്. അതുകൊണ്ട് ഖുർആനിൽ അല്ലാഹു സുബ്ഹാന തആല വളരെ കൃത്യമായിട്ടത് പറഞ്ഞു, ശരിയായ ദീനിൽ ഇസ്തിഖാമത്തോടുകൂടെ അടിയുറച്ച് മുന്നോട്ട് പോവുക, പടച്ച റബ്ബിന് പരിപൂർണമായി കീഴുതുങ്ങ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വഅഖ്ബതു ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വഅഖ്ബതു ഇലാ റബ്ബിഹിം, അല്ലാഹുവിനെ പേടിച്ചും അവനെ സ്നേഹിച്ചും അവനിൽ പ്രതീക്ഷ വെച്ചും അല്ലാഹുവിന് പൂർണ്ണമായി കീഴൊതുങ്ങുന്നവർ. അതാണ് അള്ളാഹുവിന്റെ മഹത്വവും സ്ഥാനവും വലിപ്പവും എല്ലാം മനസ്സിലാക്കി അള്ളാഹ്ക്ക് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങി അള്ളാഹ്ക്ക് കീഴൊതുങ്ങി ജീവിക്കുന്ന ആളുകൾ, അവർക്ക് ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗക്കാർ. ഈ ക്വാളിറ്റീസ് നമ്മിലുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ദീനിലുള്ള വിശ്വാസവും കർമ്മവും ആചാരവും സ്വഭാവവും സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ് അള്ളാഹുവിന്റെ സ്വർഗം, പടച്ചറബ സ്വർഗം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് وعلى آله وصحبه وأهل بيته الطيبين الطاهرين برضى الله وبعد الله رسول شكرا نوريك الكودة ونرتك يانو بديشك يان وشد قرآن سورة رعدين ده پتن بد مدر إروتتي رنڈ وري اللہ آيات تغلين الله سرغت تل پرويشك نيالغل كرچ پرأيون دن الذين يوفون بأحد الله الله ما يولا كرار هذا پاليك نوران ولا ينقلون الميثاق ودنبڑي لنگي كاتت وران വല്ലദീന യസ്ലൂനമ അമർ അല്ലാഹ് അയ്യൂസൽ, അല്ലാഹു ചേർത്താൻ പറഞ്ഞ ബന്ധം, അല്ലാഹുമായുള്ള ബന്ധം, റസൂലുമായുള്ള ബന്ധം, മാതാപിതാക്കളുമായുള്ള ബന്ധം, രക്ഷിതാക്കൾ മക്കളുമായുള്ള ബന്ധം, കുടുംബവും അയൽപ്പക്കക്കാരും രോഗികളും വിധവകളും അനാഥകളും അങ്ങനെയുള്ള പലരുമായി ബന്ധം ചേർക്കാൻ പറഞ്ഞ ആ ബന്ധം, അത് ചേർക്കുന്നവരാണവർ. വയഖ്ഷൗന റബ്ബഹും, അല്ലാഹുവിന്റെ മഹത്വം പഠിച്ചു മനസ്സിലാക്കി റബ്ബിനെ ഭയക്കുന്ന, പരലോകത്തെ മോശപ്പെട്ട ഹിസാബിന്റെ രംഗത്തെ ഭീതിയോടെ കാണുന്ന, വല്ലദീന സബറബുഹിം, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമ അവലംബിക്കുന്ന, നമസ്കാരം നിർവഹിക്കുന്ന, അള്ളാഹു നൽകിയ സമ്പത്തിന് രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുന്ന, തിന്മയെ നന്മ കൊണ്ട് എതിരിടുന്ന ആളുകൾ, ഉലായിക ലഹും ഉഖ്ബദ്ദാർ, അവർക്കാകുന്നു അള്ളാഹു ഒരുക്കിവെച്ച സ്വർഗം മടക്ക കേന്ദ്രമായിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാന തആല പറയാം. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഅ്മിനൂനിന്റെ തുടക്കം തന്നെ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഈമാനുള്ളവർ വിജയിച്ചിരിക്കുന്നു, അല്ലദീനഹും ഫി സലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണവർ, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ വിനോദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്, വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് കൃത്യമായി കൊടുക്കുന്നവരാണ്, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ, ലൈംഗികാവയവത്തെ കാത്തുസൂക്ഷിക്കുന്നവരാണ്, ഇല്ല അല അസ്വാജിഹിം, തങ്ങളുടെ ഇണകളിൽ മാത്രം, ഔ മമലക തൈമാനുഹും, തങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവരിലും, ഫഇന്നഹും ഗൈറു മലൂമീൻ, അതൊരിക്കലും ആക്ഷേപാർഹമല്ല, ഫമനിബ്തഗാ വറാ അദാലിക്, ഈ പറയപ്പെട്ട അനുവദിക്കപ്പെട്ട വഴിയല്ലാത്തവയെല്ലാം ആരെങ്കിലും ആഗ്രഹിച്ചാൽ, ഫഉലാഹികഹുമുൽ ആദൂൻ, അവർ അതിര് കവിഞ്ഞവർ തന്നെയാണ്, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അമാനത്തുകൾ വിശ്വസിച്ചേൽപ്പിച്ചതും നിർവഹിക്ക ഏറ്റെടുത്ത കരാറുകളുമൊക്കെ വൃത്തിയായി പാലിക്കുന്നവരാണവർ, വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കുന്നവരാണവർ, ഉലാഇകഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ, ഇവരാകുന്ന സ്വർഗം നേടിയെടുക്കുന്നവർ,
അല്ലദീന യരിസൂനൽ ഫിർദൗസ്, സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ, ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ ഫിർദൗസ് ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഫിർദൗസ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു എനിക്ക് നീ ഫിർദൗസ് നൽകണമേ. അള്ളാഹിനോട് നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ ഫിർദൗസ് ചോദിക്കണം. ഫഇന്നഹ അഅലൽ ജന്ന, അതാണ് സ്വർഗത്തിന്റെ ഏറ്റവും ടോപ്പ്. അവിടെ നിന്നാണ് സ്വർഗത്തിലെ നദികളുടെ ഉത്ഭവം. അതിന് മുകളിലാണ് അർഷുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർഷുള്ളത്. അതുകൊണ്ട് ആ ഫിർദൗസ് ആരാണ് ഉടമപ്പെടുത്തുന്നത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞ് വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ എന്ന് പറഞ്ഞ ആ ക്വാളിറ്റീസ് ഉള്ള ആളുകൾക്കാണ് പടച്ചറബ് ഒരുക്കിവെച്ച സ്വർഗമുള്ളത്. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാം, വയഅഖൂബ് അലൈഹിസ്സലാം, വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ്, രണ്ടുപേരും മക്കൾക്ക് കൊടുത്ത വസീയത്ത്, യാ ബനീയ ഇന്നല്ലാഹസ്തഫാ ലക്കുമുദ്ദീൻ, അല്ലാഹു സുബ്ഹാനഹു വതആല മക്കളെ നിങ്ങൾക്ക് ഈ ദീനിനെ തെരഞ്ഞെടുത്ത് തൃപ്തിപ്പെട്ട് മതമായി അനുഗ്രഹമായി നൽകിയിരിക്കുകയാണ്. ദുനിയാവിൽ ഖൈറാത്തുകളും സആദാത്തും ബറക്കാത്തുകളും അള്ളാഹന്റെ സഹായവും റഹ്മത്തും എല്ലാം കൊണ്ടുവന്ന് തരുന്ന ദീൻ, പരലോകത്ത് വിജയിക്കാൻ ഏക ഉപാധിയായ ദീൻ അള്ളാഹ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിച്ചോളി? നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് അങ്ങ് സ്വർഗത്ത് പോകുന്നല്ല. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുതേ എന്നാണ് രണ്ട് മഹാപ്രവാചകന്മാർ തന്റെ മക്കൾക്ക് കൊടുത്ത വസീയത്ത്. അതുകൊണ്ട് സ്വർഗം ഈമാനുള്ളവർക്കാണ്, സ്വർഗം അള്ളാഹ്ക്ക് കീഴ്തുങ്ങിയ മുസ്ലിമീങ്ങൾക്കുള്ളതാണ്, സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശുദ്ധ പ്രമാണ ഗ്രന്ഥങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിലുള്ള വിശ്വാസം, അതിലുള്ള കർമ്മം, അതിലുള്ള സ്വഭാവം, അതിലുള്ള ക്രയവിക്രയങ്ങൾ, അതിലുള്ള രീതി, അത് പിൻപറ്റി ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ ഇസ്ലാമാണ് ദീന്. ഫമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലയുഖ്ബല മിൻ, ഇസ്ലാമിന് പുറമെ മറ്റുള്ള വല്ലതും ആരെങ്കിലും കാംക്ഷിച്ചാൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഈമാനുള്ളവരായി, മുത്തഖികളായി, വിശുദ്ധ ഖുർആൻ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്കുള്ളതാണ് സ്വർഗം എന്ന് പറയുമ്പോൾ, സുഹൃത്തുക്കളെ, വിശ്വാസം, ശിർക്കില്ലാത്ത വിശ്വാസം കിട്ടിയ ഭാഗ്യവാന്മാരാണ് ഈ ഹാളിലിരിക്കുന്ന ആളുകൾ. നമുക്ക് ഒരു ഏലസില്ല, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവല്ലാത്ത മറ്റൊരു ശക്തിയുമില്ല. അള്ളാഹ് മാത്രമാണ് നമ്മുടെ ആരാധ്യൻ, അള്ളാഹിനോട് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന, അള്ളാഹുവിൽ മാത്രമാണ് നമ്മുടെ അഭയം. ഈ പ്രപഞ്ചത്തിനു സൃഷ്ടാവും നിയന്താവും ഉടമസ്ഥനും ആരാധ്യനുമായിട്ടുണ്ടെങ്കിൽ സമന്മാരില്ലാത്ത പടച്ചറബ് സുബ്ഹാനഹു വതആല മാത്രമാണ് നമ്മുടെ രക്ഷിതാവ്, നമ്മുടെ ഇലാഹ് എന്ന് വിശ്വസിക്കുന്ന നമ്മൾ സ്വർഗത്തിന്റെ താക്കോൽ കൈക്കലാക്കിയവരാണ്. പക്ഷേ നമ്മുടെ ചില ഇടപെടലുകൾ കൊണ്ട്, നമ്മുടെ ചില പെരുമാറ്റങ്ങൾ കൊണ്ട്, ആരൊക്കെയോ നമ്മുടെ ചുമലിൽ ചാർത്തിയ ചില ദുശീലങ്ങൾ ഇന്നും പേറിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് സ്വർഗം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹജിബത്തിന്നാറു ബിശഹവാത്ത്, ഹജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹ്, സ്വർഗം വലയം ചെയ്യപ്പെട്ടത് ത്യാഗം കൊണ്ടാണ്. ത്യാഗത്തെ ബ്രേക്ക് ചെയ്യാതെ സ്വർഗത്ത് കടക്കാൻ കഴിയില്ല, ത്യാഗത്തെ മുറിച്ചു കടക്കാതെ നമുക്ക് സ്വർഗത്ത് കടക്കാൻ കഴിയില്ല, ഷഹ്വാത്തുകളെ മുറിച്ചു കടക്കാതെ നരകത്ത് നിരശപ്പെടാനും കഴിയില്ല. മനസ്സിന്റെ തേട്ടങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും അഭിലാഷങ്ങളും കാണാനും കേൾക്കാനും അനുഭവിക്കാനും തിന്നാനും കുടിക്കാനും ധരിക്കാനും പറയാനും എല്ലാറ്റിനും മനസ്സിന്റെ പ്രേരണയെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമാണ് സ്വർഗം. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, സ്വന്തം ഇച്ഛയെ കൂച്ചുവിലങ്ങിട്ട് പടച്ച റബ്ബിന്റെ മഖാമിനെ ഭയപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്കാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ. സുഹൃത്തുക്കളെ, പല നഷ്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? വിചാരിച്ച ജോലി കിട്ടാതെ പോയിട്ടില്ലേ? വിചാരിച്ച പണം കിട്ടാതെ പോയിട്ടില്ലേ? വിചാരിച്ച പോലെ ബിസിനസ്സിൽ നമുക്ക് ലാഭം കിട്ടാതെ പോയിട്ടില്ലേ? അതൊന്നും ഒരു നഷ്ടമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം സ്വർഗമാണ്. കാരണം ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന, സ്വർഗക്കാരനും നരകക്കാരനും തുല്യമല്ല. വഅസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാരാണോ അവർ മാത്രമാണ് വിജയികൾ. ദുനിയാവിലെ നഷ്ടങ്ങളൊക്കെ മറക്കും സ്വർഗത്തിലെത്തുമ്പോൾ. ദുനിയാവിൽ നമുക്ക് എത്ര കിട്ടിയിട്ടും കാര്യമല്ല, മരിച്ചു ചെന്നാൽ നരകമാണെങ്കിൽ സുഹൃത്തുക്കളെ അതിനേക്കാൾ വലിയൊരു നഷ്ടം നമുക്കാർക്കുമില്ല. അതുകൊണ്ട് ചർച്ചകൾ പലതും നടക്കട്ടെ, ദീനിനെ കുറിച്ച് പഠിക്കാനും നമ്മുടെ ഈമാൻ രൂഢമൂലമാക്കാനും
ശരിയായ വഴിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് ശരിയായ വഴിയിലേക്ക് തിരിച്ചു വരാനുമുള്ള നിമിത്തമായി എല്ലാറ്റിനെയും കാണുക. പടച്ചറബ് സുബ്ഹാനഹു വതആല എല്ലാവിധ നന്മകൾക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അവന്റെ പരിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളിൽ ദീനീ ബോധമുള്ള പണ്ഡിതന്മാരായ ഹാഫിദുകളായ മക്കളെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. നമ്മുടെ മനോഗതത്തിലുള്ള ഒരുപാട് വിഷമങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. രോഗം കൊണ്ടും മറ്റു പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. 2 വയസ്സുള്ളൊരു കുഞ്ഞിന് അത്യാഹിത നിലയിൽ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ അവസ്ഥയിൽ ഇരിക്കുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞൊരു സഹോദരൻ കുട്ടിയുടെ ഫോട്ടോ അടക്കം മെസ്സേജ് അയക്കുകയുണ്ടായി. അള്ളാഹു ആ കുഞ്ഞിന് ശിഫാഉന ആജിൽ സമ്മാനിക്കട്ടെ. അവന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇത്തരം പരീക്ഷണങ്ങൾ നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാട്ടുകാരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യത്ത് സമാധാനവും സന്തോഷവും നിലനിർത്തി തരുമാറാവട്ടെ. ഇവിടെ അനൈക്യവും ചിത്രതയും കലാപവും വിതക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ അജണ്ടകളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ മരിച്ചുപോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികളായ വിശ്വാസികൾ അള്ളാഹു എല്ലാവരുടെയും കബറിനെ സ്വർഗമാക്കുമാറാവട്ടെ. പടച്ചറബിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ കൃത്യമായി, വൃത്തിയായി, ഭംഗിയായി, താൽപര്യത്തോടെ, ഇഷ്ടത്തോടെ ചെയ്യാൻ അള്ളാഹു നമുക്ക് മനസ്സ് നൽകുമാറാവട്ടെ. നശ്വരമായി ദുനിയാവിൽ വഞ്ചിക്കപ്പെടുന്ന ഹതഭാഗ്യരിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഷഹുവാത്തുകളെ കൂച്ചുവിലങ്ങിടാൻ അള്ളാഹു നമുക്ക് മനക്കരുത്ത് പ്രദാനം ചെയ്യട്ടെ. പിശാചുമായി ശക്തമായ ധർമ്മസമര പോരാട്ടത്തിൽ ഏർപ്പെടാനുള്ള ഈമാനികമായ പവർ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഉള്ളത് കുറച്ചാണെങ്കിലും അള്ളാഹു അതിൽ തൃപ്തിയും കഫാഫ് മതിയായതുമാക്കി മാറ്റുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിനെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുമാറാവട്ടെ. നമുക്ക് നേരെയുള്ള എല്ലാ മുസീബത്തുകളെയും അള്ളാഹു തടഞ്ഞു വെക്കുമാറാവട്ടെ. പടച്ചറബിന് ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടപ്പെട്ടവനായിരിക്കെ, ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിരിക്കെ, ഇഷ്ടപ്പെട്ടവനായി സ്വർഗത്തിലായിരിക്കെ അള്ളാഹുയിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മഗ്ഫിറൽ ലിൽമുഅ്മിനീന വൽമുഅ്മിനാത് വൽമുസ്ലിമീന വൽമുസ്ലിമാത് അൽഅഹ്യാഇ മിൻഹും വൽഅംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്. اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين برحمتك يا رب.